ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വീഡിയോ നമ്മുടെ നാട്ടിലെ മഴക്കാലമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു 5 മണി ടൈമിലായിരുന്നു ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ കാറ്റൊക്കെ കണ്ടെങ്കിലും ഞാൻ വിചാരിച്ചു ഇപ്പോൾ മഴ പെയ്യുന്നു. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ ഒരു 5:45 ആയപ്പോഴായിരുന്നു ഇവിടെ നല്ല മഴ പെയ്തത്. അങ്ങനെ മഴയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.